Oh, dark. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് നമ്മുടെ കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനത്ത് നമ്മുടെ ആശി ബംഗ്ലാവിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് നമ്മുടെ ഉറുമ്പിക്കര പോവാണ്. ഇവിടെ അടുത്ത് നമുക്ക് അവിടെ നിന്ന് അധികം ദൂരമില്ല, നമ്മുടെ അടുത്താണ്. അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ട്, ചെറിയ ഒരു ഓഫ് റോഡ് ഉണ്ട്. ഈ വഴിക്ക് മറ്റേ അത്ര വഴിയുടെ അത്ര ഓഫ് റോഡ് ഇല്ല, വേറെ വഴി പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ട് അല്ലേ? മറ്റേ വഴി വരുന്ന അത്ര ഇല്ല. നമ്മുടെ ഷീതിനൊക്കെയാണ് സ്കൂട്ടറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പണ്ട് നമ്മുടെ ഏവിയേറ്ററും കൊണ്ട് ഞങ്ങൾ പോയിട്ടുള്ള സ്കൂട്ടറായിട്ട്. അത് നമ്മുടെ മറ്റേ വഴി ഇവിടുന്ന് അവിടെ എവിടുന്നായിരുന്നു? ഏലപ്പാറ എത്തിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു വഴിയുണ്ട്. ആ വഴി നമ്മൾ ഒന്ന് പോയതാ നേരത്തെ. ഞങ്ങള് ഫുഡ് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പൊ സമയം ഇപ്പൊ 1 മണി 2 മണി കഴിഞ്ഞു കേട്ടോ. അത് നമ്മള് ഫുഡ് സംഭവമൊക്കെ എടുത്തോണ്ടാവുന്നത്. അവിടെ ചെന്നിട്ട് നമ്മള് വൈകിട്ട് തിരിച്ചു വരാൻ വേണ്ടി ആ ഒരു സെറ്റപ്പിൽ. ഇപ്പം ആണെങ്കിൽ വെയിലൊക്കെ ഇച്ചിരി കുറഞ്ഞ ചെറിയ മൂടലായിട്ട് ഇങ്ങനെ നിൽക്കുക, മഴ പെയ്യത്തില്ലായിരിക്കും. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പിലൊക്കെ നിൽക്കുക. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഈ കാണുന്ന വഴി കൂടെ നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ അത്യാവശ്യം ഓഫ് റോഡൊക്കെ ഉണ്ട്. എന്തായാലും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ചള്ളയൊന്നും കാണത്തില്ല. ഞങ്ങൾ സ്കൂട്ടറാണ് ശരിക്കും ബാധിക്കരുത്. ഇത് കാണുന്ന ഈ നമ്മുടെ കുട്ടിക്കാനം കട്ടപ്പന റോഡാട്ടോ ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിത് കഴിഞ്ഞാൽ പണിതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല അടിപൊളി റോഡാക്കി. ഇവനെ നമുക്ക് ഇങ്ങനെ ഷൂ എന്ന് പറഞ്ഞിട്ട് കട്ടപ്പന. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് പോയേക്കാം അങ്ങോട്ട്. ഓക്കെ. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കയറി നമ്മളിത് ആശി ബംഗ്ലാവിൻ്റെ അവിടെ വന്നിട്ടോ. ഇത് ആശി ബംഗ്ലാവിൻ്റെ മുകളിൽ കൂടെ ഇറങ്ങിപ്പോകുന്ന വഴിയാട്ടോ. താഴെക്കൂടെ അവിടെ നിന്ന് വേറെ വഴിയുണ്ട്. നമ്മളിങ്ങനെ മുകളിൽ കൂടെ ഇത് ഇങ്ങനെ ഇറങ്ങി ജസ്റ്റ് ഇവിടെ തൊട്ടടുത്ത് ആശി ബംഗ്ലാവ്. അതേ ആ ഭാഗത്തായിട്ട് കാണുന്നത്. ഇതിനകത്ത് ഇങ്ങനെ കാണണമെന്ന് അറിയത്തില്ല, കാരണം ആ മരത്തിൻ്റെ ഇടയ്ക്കായിട്ട്. അപ്പം ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വരും. പിന്നെ അവിടുത്തെ മെയിൻ ഗേറ്റ് എന്ന് പറഞ്ഞാൽ താഴെക്കൂടെ, അതും ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഈ ഇവിടെ താഴെക്കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി ഇങ്ങോട്ട് വരും. അവിടെ നിന്നൊരു വഴിയുണ്ട്, ആ വഴി കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വരും. ഇവിടെ കുറച്ച് ബൈക്സൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവരെ അവിടെ വന്നാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഈ കാണുന്ന വഴി കൂടെ നേരെ അങ്ങോട്ട് പോകണം. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. നമുക്കിവിടെ കയറി വന്നപ്പോൾ അപ്പുറം ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫ് റോഡുണ്ട്. അത് 2 പേർക്ക് ഇരുന്ന് പോകാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ നടന്നു പോവുകയാണ്. ഉണ്ട് ഇതിനൊക്കെ സ്കൂട്ടറായിട്ട് അതിൻ്റെ എൻഡോർക്കിൻ്റെ പാർട്സ് കൊടുക്കും. ഇവിടുന്ന് അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. ബൈക്കിൻ്റെ അതുപോലത്തെ ഓഫ് റോഡാണ്. പിന്നെ ഇങ്ങനെ തട്ടാതിരിക്കും. അല്ല ഫുള്ള് കല്ല. ഈ കല്ലിൻ്റെ പുറത്തോടെ വേണം ഇങ്ങനെ കയറി പോകാനായിട്ട്. ഡബിൾസ് വെച്ച് പോകാൻ ഇച്ചിരി പാടാണ്. ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അത്ര കുഴപ്പമില്ലെന്നു, കയറി പോകാൻ കുറച്ച് പാടാണ്. കാരണം എപ്പോഴും കാല് കുത്തി പോകുന്നതുകൊണ്ട് മറിയും ചിലപ്പോൾ. അല്ല അടിയിൽ മറ്റേ
ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ള ബൈക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ട് കയറി പോകും. മറ്റേ എക്സ്പൾസ് പോലത്തെ എക്സ്പൾസും ഹിമാലയനും ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കയറി പോകും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂട്ടറിനും പിന്നെ എൻഎസിനൊക്കെ വലിയ ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് അടി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ സ്കൂട്ടർ തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടാണ് കയറി പോകുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് നമ്മളിപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ സൈഡിലെത്തി കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, പേരൊന്നും സ്റ്റെപ്പൊക്കെ ഇവിടെ പേരൊന്നുമില്ല, അത് നമുക്കറിയത്തില്ല. ഇതുണ്ട്, അടിപൊളി അമ്പലമുണ്ട്, ചെറിയ അമ്പലം, കുഞ്ഞത്. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറി പോകണം. ഇവിടെ ചെറിയ അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നിൽക്കട്ടെ. ഇവിടെ നല്ല കാറ്റ്, പിന്നെ ഇവിടെ നല്ല ക്ലൈമറ്റ് കേട്ടോ. ഈ നമുക്ക് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്, ബാക്കി അപ്പോൾ പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഇവിടെ ആണെങ്കിൽ വെയിലും സംഭവമൊന്നുമില്ല കേട്ടോ. നല്ല റോഡും ഇവിടെ ഇത്ര ഭാഗത്ത് നല്ല റോഡാണ്, നല്ല വെള്ള റോഡ്, വെള്ളക്കട ആണോ? വേണ്ട, ഇവിടുത്തെ റോഡുണ്ടോ നല്ല, ഇവിടെ ഇങ്ങനെ നല്ല രസമുണ്ട്. മറ്റേ കിടക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ കുറച്ചും കൂടെ പോകണം, ഇനിയും കുറച്ചും കൂടെ ഓഫ് റോഡാണ്, നല്ല ഓഫ് റോഡാന്ന് തോന്നുന്നു. ഓ, ഞാൻ ഈ വഴി ഞാനങ്ങനെ വന്നിട്ടില്ല. ഇനി നിരപ്പാന്ന് തോന്നുന്നു. നീയാ പറഞ്ഞു ഇവിടെ ചെറിയ. ഇനി ഇവിടുന്ന് നമുക്കിനി അങ്ങോട്ട് പോകാം. ഇതിനെക്കാളും നമ്മൾ വന്ന് നമ്മുടെ ആ മാതാമക്കുളത്തിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. അല്ല, മുകളിലൊക്കെ ഉണ്ടല്ലോ, അവിടെ ഫുള്ള് മല കേട്ടോ, അവിടെ എല്ലാം ഫുള്ള് പാറയാണ്. നമ്മുടെ വണ്ടി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഷിജിനാണ് ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു. ഇവിടെ ഒരു തോട്ടപ്പുഴനെ കണ്ടു കേട്ടോ. തോട്ടപ്പുഴ ഇപ്പോൾ ഷൂ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല, ഇതല്ലോ തോട്ടപ്പുഴ. ഷൂ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല, ഡിസ്പ്ലേ കാണേണ്ട വരും. ഇല്ല തോട്ടപ്പുഴ അടിച്ചാൽ എന്നാ പറ്റി, ഡിസ്പ്ലേ അടിച്ച് പോയ ക്യാമറ ഇതിനെ കാലിലെടുക്കട്ടോ. ചാടി കയറും അത്. ഇവിടെ ഒരു ഇടിഞ്ഞ പൊളിഞ്ഞ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വീടാണ് എന്താണ് ഫുള്ള് ഇടിഞ്ഞ്. ഇവിടെ കയറാൻ പോയത് ഇപ്പോൾ തോട്ടപ്പുഴ കയറിയത് കണ്ടോ. ഫുള്ള് ഇതിനകത്ത് നല്ല സെറ്റപ്പാട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയേ, ഒരു സെറ്റപ്പ് ഫോട്ടോ കിട്ടും. അതായത് തോട്ടപ്പുഴ ഉണ്ടോന്ന് അറിയത്തില്ല, ഞാൻ നിൽക്കാം, പക്ഷെ തോട്ടപ്പുഴ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. തോട്ടപ്പുഴ ഉണ്ടെങ്കിൽ പണി കിട്ടും. ഇവിടുന്നാന്ന് തോന്നുന്നു തോട്ടപ്പുഴ കയറിയത് അല്ലേ? ഇല്ലായിരുന്നു, എന്താണ്ട് തോട്ടപ്പുഴ ഉണ്ട്. ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാ. പെട്ടെന്ന് നിൽക്കാം. ഹെൽമെറ്റ് ഊരണോ? ഓക്കെ, നമ്മളവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാ കേട്ടോ. പക്ഷേ അവിടെ മൊത്തം തോട്ടപ്പുഴ ആയിരുന്നു, അവിടെ ഞങ്ങൾ ഫോട്ടോ എടുത്തില്ല. അത് ഞാൻ കാണിച്ചു. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, അതുപോലത്തെ ഇടിഞ്ഞു പോകുന്ന സംഭവം. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയുണ്ട്. അവിടെയും കുറച്ച് വീഡിയോ പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അവിടെ തോട്ടപ്പുഴ ആയിരിക്കും. അല്ല, ഇത് പുല്ല കയറിയ തോട്ടപ്പുഴ. പുല്ലാത്ത കയറിയ തോട്ടപ്പുഴ കയറും ഫുള്ള്. നമുക്ക് പോവാം, വണ്ടി എടുക്കൂ. ഫാക്ടറി ഉണ്ട്. നെല്ല് മറ്റേ നെല്ലിന് വെച്ചേക്കുന്നതല്ലേ? ആ, ഇത് തന്നെയാണോ? ഇല്ല.
ആ ഇത് വന്നാൽ മതിയായിരുന്നു. ഇനി അതുവഴി പിടിക്കാൻ പോകാം. ഓരോ കല്ലിനെ പിടിച്ചിട്ട് പോകാം. അയ്യോ ചൂടാടാ. അവിടെ അമ്പലമുള്ള നമ്മളിന്നാൾ ഇതില്ലേ. ആ നമ്മൾ ആ മറ്റ് മുമ്പ് അവിടെ നിന്നില്ലേ മോളിക്കൂടെ ഇറങ്ങിയാൽ മതി. ആ വഴി കൂടെ ആ താഴെക്കൂടുള്ള വഴിയടാ. താഴെ അവർ ആ വണ്ടി കിടക്കുന്നില്ലേ. അല്ല കണ്ടില്ലടാ. ഇല്ല അതാ നമ്മൾ അതിൽ അങ്ങ് നേരെ അങ്ങ് കയറി പോയത് ആ റോഡ്. അങ്ങോട്ട് ആക്കാലോ. ഇവിടെ വരാ. ആ ജീപ്പ് ഇറങ്ങാൻ വിട്ടോ വിട്ടോ. അതിലെ അകത്തോട്ട് നടന്നു പോകണം. ആ ജീപ്പ് കിടക്കുന്ന അടിക്കുള്ള ഇരിക്കാത്ത പോകും. എടാ ഫോഗ് ഇറങ്ങിയടാ. ഫോഗ് ഇറങ്ങിയടാ. പോട്ടെ അവിടെ പോട്ടെ. എനിക്ക് ഞാൻ ഈ ഷോർട്ട് കട്ട് വഴി ഇറങ്ങിയാലോ. നിങ്ങൾ അത് വഴി നോക്കോ. ഞാൻ ഈ ഷോർട്ട് കട്ട് വഴി ആയിരിക്കണം. ഇത് ഷോർട്ട് കട്ട് ഉണ്ട്. ഇവിടെ ഷോർട്ട് കട്ട് ഉണ്ട്. എനിക്ക് ഇതുവഴി നേരെ ഇറങ്ങാം. ഞാൻ അത്ര നടക്കണ്ടല്ലോ. അവന്മാർ അതുവഴി ബൈക്കിൽ പോയിട്ടോ. നമുക്കിത് ഇതുവഴി നേരെ താഴോട്ട് പോകാനായിട്ട് ഷോർട്ട് കട്ട് വഴിയുണ്ട്. നമുക്കിതിൽ നടന്നു പോകും. നമ്മൾ നടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് താഴോട്ടില്ല. അവന്മാർ ബൈക്കിൽ പോകുന്നുണ്ട്. അവന്മാർക്ക് ആ വഴിയില്ല പോകാൻ പറ്റും. നമുക്കിതുവഴി ഇങ്ങനെ നടന്ന് ഇറങ്ങിപ്പോകും. ചെറിയൊരു വഴിയുണ്ട്. ഇവിടെ താഴെ വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് മദാമക്കുളം. അവിടുന്ന് ആ റോഡിൽ നിന്ന് അകത്തോട്ട് ഇറങ്ങിപ്പോണം. ആ വഴിക്കൂടെ നമുക്ക് ഈ വഴിക്കൂടെ ജസ്റ്റ് ഇങ്ങനെ അവരിനി അതിലേക്ക് ഇറങ്ങി വന്നു. അമ്മമാർ അപ്പുറത്തൂടി ഇങ്ങനെ കറങ്ങി വരണം. ഉണ്ട് അവിടെ ജീപ്പൊക്കെ കിടപ്പുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്ത് എങ്ങാണ്ടാന്ന് തോന്നുന്നു. അദ്ദേഹം വന്നോ തോട്ടുന്നു. എത്ര വട്ടം വന്നു കേട്ടോ അവിടെ. ഈ വഴി കൂടെ വരെ ഉള്ളൂ. നമുക്ക് അവിടെ നേരെ വഴിയുണ്ടോ മണ്ടലത്ത്? ആ വഴി കൂടെ നമുക്ക് പോകണ്ട. ആ നേരെ കിടക്കുന്ന വഴി കൂടെ പോകണ്ട. ഉറുമ്പിക്കരയ്ക്ക് പോകാം. നമുക്കിവിടെ വണ്ടി വെച്ചിട്ട് ഇവിടെ നടന്നോ. ഇതെല്ലാം വണ്ടി ഇട്ടിട്ടും നമുക്ക് ഇവിടുന്ന് ആ വഴി കൂടെ ഈ കാണുന്ന വഴി കൂടെ ഇങ്ങനെ ഇറങ്ങി പോകണം താവട്ടെ.
അപ്പോൾ നമുക്ക് ഈ വഴി കൂടെ നമ്മൾ ഇനി ഇതിലേ പോകാനുള്ള നമുക്ക് ഉറുമ്പിക്കര കയറണം. അല്ല അതിലേ ഇറങ്ങി പോകാനോ? അതിൽ ഭയങ്കര പാടായി ഇറങ്ങിപ്പോകാൻ, ഭയങ്കര റിസ്ക്കാണ്. ഏത് അതിലേ ഇറങ്ങിപ്പോക്ക്? ഇതിലെ അല്ല അതുവഴി താവോട്ട് വേണം നോക്കാം. അപ്പോൾ അതുവഴി ഇറങ്ങിപ്പോകാൻ നോക്കാം. നമുക്ക് ഈ മാതാമക്കുളം പോകണമെങ്കിൽ ഈ വഴി കൂടെ ഇങ്ങനെ ജസ്റ്റ് അകത്തോട്ട് കയറണം. അതുവഴി താവോട്ട് ഇറങ്ങിപ്പോകാം. ഈ വേണ്ട കയ്യിലുണ്ട്. അങ്ങനെ നമ്മൾ മാതാമക്കുളത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട്, ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ താഴെ ഞാനിവിടെ ഒരു പാറയുടെ സൈഡിൽ ഇങ്ങനെ വന്നിരിക്കും. ഇവിടെ നല്ല അടിപൊളി ചെയ്തിട്ടുണ്ട്. ഇവിടെ മറ്റേ സൈഡ് പൂവ് നിൽക്കുന്നുണ്ട്, കുഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ വെള്ളം ഇങ്ങനെ താഴോട്ട് വീഴുന്നുണ്ടോ, നല്ല രസമില്ലേ, അടിപൊളിയാണ്. ഒരു രസമില്ല ഇതിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ വെള്ളം ഇത് മണ്ടേ ഭാഗത്ത് നിന്ന് അവിടെ നിന്നാട്ടോ വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ താഴോട്ട്. ഓ നല്ല രസം. അവിടെ നമ്മുടെ ഷിതിനും പൂവൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മാതാമക്കുളം. ഇവിടെ ഇങ്ങനെ ചാടാനുള്ള സെറ്റപ്പ് ഉണ്ട് ഫുള്ള്. ഇപ്പോൾ വെള്ളം കുറവാണ്, നല്ല വെള്ളമുള്ളപ്പോഴാണ് കുറച്ചും കൂടെ വെള്ളമുണ്ട്. ഇപ്പോൾ പക്ഷേ ചാടാൻ പറ്റും, നല്ല മണ്ടേന്ന് വെള്ളം ആവട്ടെ. ഇവിടെ അത്യാവശ്യം ചാടാനുള്ള സെറ്റപ്പുണ്ട്, ആഴമുണ്ട്, അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും വന്ന് ചാടുന്നത് അപ്പോൾ നല്ല രസമുണ്ട്. വെള്ളം ഇങ്ങനെ ഇങ്ങനെ നേരെ ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. അതെ നമ്മളവിടുന്ന് ഫ്രൈഡ് റൈസ്, ഇതെന്തോ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് സാധനം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. എൻ്റെ അമ്മ ചെയ്തത്. ഇതിനാണ് ഒരു ബർഗർ മാത്രം മേടിച്ചിട്ടുണ്ട്. പുള്ളി തന്നെ കഴിക്കാം ഒരു ബർഗർ. നീ ഇവിടുന്ന് അവിടെ വരെ കേറിയല്ലേ? അമ്മ ചെയ്തു തന്ന കേട്ടോ. താങ്ക്സ് അമ്മ. അയ്യോ, അടുത്ത് അവിടെ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പുള്ളി കഴിക്കാം. അപ്പൊ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വെള്ളച്ചാട്ടത്തിന് അവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനിയിപ്പം അതെ, ഞങ്ങൾ വന്നപ്പോഴേ എല്ലാവരും പോയി. എന്താ അറിയത്തില്ല, ഇവിടെ കുറേ പിള്ളേരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളെ പ്രാഗിട്ടാണ് പോയത്. അതെന്തായാലും ഇത് മഴയൊക്കെ മൂടി വരുന്നുണ്ട്, ചിലപ്പോൾ മഴ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മറ്റേ ഉറുമ്പിക്കര മണ്ടഭാഗം ഉണ്ടല്ലോ, പിന്നെ ഇവിടുന്ന് ഇതിൽ നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. നമ്മൾ മണ്ടലാട്ടോ വണ്ടി വെച്ചേക്കുന്നത്. ഈ വഴി കൂടെ ഇറങ്ങണം. വഴിയാണോ? ഇതാണ് നമ്മുടെ ഒരു മാതാമക്കുളം. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ചാടാൻ. ഞങ്ങൾ ചാടാന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ അല്ല, നമുക്ക് പിന്നെ മണ്ടയിലൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് സമയം പോകും ഇവിടെ നിന്ന് ചാടിക്കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ മഴ പെയ്യാനായിട്ട് ചെറുതായിട്ട് മൂടി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല രസമാണ്. ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ വെള്ളം വന്നിട്ട് ഈ വഴി കൂടെ ഇങ്ങനെ നേരെ ഇങ്ങനെ താവോട്ട് പോകും, ഇങ്ങോട്ട് പോകും. ഇവിടെ നിന്ന് നേരെ അങ്ങ് മൂടി പോകും. നല്ല രസമാണ്. ഇവിടെ നല്ലൊരു സുഖമാണ്. ഇവിടെ ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട്, നല്ല വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് ഇവിടെ, നല്ല അടിപൊളി വെള്ളം. ഇഷ്ടംപോലെ വേസ്റ്റൊക്കെ കൊണ്ടിരുന്നത് ചൂടൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളത്തിനാണ് കുപ്പിയുണ്ട്. ഞങ്ങൾ തന്നെ എടുത്തിട്ടുണ്ട്, നീ എടുക്കണം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇവിടുത്തെ ചുമ്മാ ജസ്റ്റ് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ മുകളിലോട്ട് പോകാട്ടോ. അത് പോവാ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ പോയേക്കാട്ടോ. ഇതിവിടുന്ന് ഇങ്ങനെ ചാടി കയറി പോകണം അപ്പുറത്തോട്ട്. ചാട്ടക്കിട്ടില്ലെങ്കിൽ നേരെ വെള്ളത്തിൽ കിടക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ മുകളിലോട്ട് പോയേക്കാം. കയറി ഒരു രസം കയറി പോട്ടെ.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി വെച്ച സ്ഥലത്ത് വന്നു കേട്ടോ. ഇവിടെ കിടന്ന ജീപ്പെല്ലാം പോയി. നമുക്കിവിടുന്ന് ഈ കിടന്ന വഴി കൂടെ നേരെ അകത്തോട്ട് പോകണം. മുകളിലോട്ട് പോകാതെ അതുവഴി ഇങ്ങനെ കയറി പോകണം. അയ്യോ മടുത്ത് കേട്ടോ അവിടെ കയറി വന്നപ്പോൾ. എൻ്റെ പൊന്നെ കണക്കാൻ തുടങ്ങി. എപ്പോഴും നടക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം നടന്നതാ. എൻ്റെ അയ്യോ ഞാൻ ഫുള്ള് നടക്കും കേട്ടോ. അമ്മാരെ വണ്ടിയിൽ 2 പേർക്കൂടെ കയറി ഇരുന്ന് പോകാൻ പറ്റില്ല. അതുപോലത്തെ ഓഫ് റോഡാണ്. നമ്മുടെ പുറകെ വരുന്നുണ്ടോ ദൂരത്തിലാണ് കയറി വരുന്നത്. ഫ്രണ്ടിൽ നമ്മുടെ ശിബിനാട്ട് പോകും. ഇവിടെയൊക്കെ ചെറിയ പാറ. ഇവിടെ ഒന്നും കുഴപ്പമില്ല. അവിടെ മുകളിലോട്ട് നല്ല ഓഫ് റോഡാണ്. ഞാൻ ഏറ്റവും കൂടുതൽ നടന്നു കേട്ടോ. ഞാനിപ്പോൾ വണ്ടി വരുന്നേക്കാളും കൂടുതൽ ഞാൻ നടന്നതാണ്. പോട്ടെ. നമ്മൾ പറഞ്ഞു ഇവിടെ 2 പേര് ജീപ്പ് കയറി പോകുന്നു. ഇതിനകത്ത് കാണത്തില്ല. ജീപ്പിനൊക്കെ അങ്ങ് കയറി പോകാമല്ലോ. അങ്ങനെ കയറ്റി കഴിച്ചോടാ മോനെ കൂടി. നമ്മളപ്പം ഇവിടെ കയറിയട്ടെ. ഇവിടെ നിന്ന് നമുക്ക് ഈ കാണുന്ന വഴി കൂടി ഇങ്ങനെ പോയിട്ട് പാറില്ല. അതിൻ്റെ ആ ഭാഗത്തല്ല, ആ മലയുടെ അവിടെ സ്ഥലമാണ്. എന്നിട്ട് അതിൽ അവിടെ നിന്നാണ് മറ്റേ വ്യൂസൊക്കെ ഉള്ളത്. അവിടെ ജീപ്പൊക്കെ കൊണ്ടൊക്കെ കയറ്റിയിട്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ടും ചെറിയ ഓഫ് റോഡാണ്. അങ്ങനെ 4 മണിയായോ? 5 മണി കേട്ടോ. അപ്പോൾ വണ്ടി എടുത്ത് അങ്ങോട്ട് വേഗം. എന്നിട്ട് അവിടെ നടത്തണേ. വെള്ളത്തിൻ്റെ അവിടെ ചാടിക്കല്ലേ. നമ്മളങ്ങനെ മണ്ടലെത്തി കേട്ടോ. ഇത് ഇവിടെയാണ് മറ്റേ ആ മലയൊക്കെ ഉള്ളതുണ്ടല്ലേ, ആ പാറ കണ്ടില്ലേ. ഇവിടെ നല്ല കിടില സൺസെറ്റ് കാണാം കേട്ടോ. അതിന് പക്ഷേ പറ്റുമോ എന്നറിയത്തില്ല. മൂടി നിൽക്കുകയാണ്. ചിലപ്പം കാണാൻ പറ്റും. നമുക്ക് തിരിച്ച് മറ്റേ എന്തയാർ പോകുന്നത്. എന്തയാറിലാണ് ഇത് വഴി. ഈ വഴി ഉറുമ്പിക്കര അതിലേ ചെല്ലുന്ന കൂട്ടിക്കൽ ഇതിലേ ഇറങ്ങിപ്പോയി. ഇത് ഭയങ്കര ഓഫ് റോഡാണ് ഈ വഴി. അന്യ ഓഫ് റോഡാണ്. ഞങ്ങളങ്ങനെ ഇവിടെ പാറ മണ്ടേ വന്നു. ഇവിടെ കയറ്റി വണ്ടി വെച്ചു. ഇങ്ങനെ റെസ്റ്റ് എടുക്കാം. മടുത്ത് കേട്ടോ. ഇമാർ ഇതിൻ്റെ മണ്ട കയറി പോയി. ബൈക്കിൻ്റെ മണ്ട ഇരുന്ന് പോയി. ഞാൻ നടന്നു വന്നു. ഞാനിപ്പോൾ ഫുള്ള് നടന്നു വന്നു. അവിടെ നിന്ന് ഇവിടെ വരെ ഞാൻ ഇടയ്ക്കെ കണ്ട് 2-3 തവണ കണ്ട് ബൈക്കിൽ കയറി. ബാക്കി ഫുള്ള് തോട്ടപ്പുഴ ഉണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു. ഇല്ലായിരിക്കും. ഉണ്ടോ? നിൻ്റെ കാലുണ്ടോ? ഉണ്ടായിരുന്നോ? ഇതുണ്ടോ? തോട്ടപ്പുഴ അടിച്ചു. ആ പോയല്ലേ പഠിച്ചിട്ട്. ഇവിടുത്തെ വ്യൂ ഉണ്ടോ? നല്ല രസമാണ്. നല്ല തണുത്ത കാറ്റാട്ടോ ഫുള്ള്. ഇവിടെ മറ്റേ അമ്പലമുണ്ട്. അയ്യ താഴെ അമ്പലത്തിൻ്റെ എന്തോ സംഭവമൊക്കെ ഉണ്ട്. നമ്മളിനി ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ കാണുന്ന പാറയില്ലേ, പാറയുടെ മണ്ടയിൽ അവിടെ പോയി വെയിറ്റ് ചെയ്യാന്ന്. അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറ്റും. അവിടെ നല്ല അടിപൊളി സൺസെറ്റ് കാണാം. പക്ഷേ ഇപ്പം കാണത്തില്ല. അപ്പോൾ നല്ല മൂടി നിൽക്കുക. അതുകൊണ്ട് സൺസെറ്റ് കാണത്തില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഈ വഴി കൂടെ ഇങ്ങനെ ഇറങ്ങി പോകണം. നല്ല ഓഫ് റോഡാണ് കേട്ടോ. ഇത് ഈ വഴി കൂടെ ഇങ്ങനെ ഇറങ്ങി പോയിട്ട് അങ്ങ് താഴെ പോകണം.
ഞാനെന്തായാലും നടന്നു പോകുന്നു. പക്ഷെ ഇതിനൊക്കെ വണ്ടിക്ക് പോകും. അയ്യോ എൻ്റെ ഹെൽമെറ്റ് എടുത്തില്ല. പഴയൊന്നൊരു ജീപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. അധികം പറ്റിക്കണ്ട. പോട്ടെ, അത്ര വേണ്ട. അത് മതി. ഓക്കെ. അവിടെ കയ്യാലെയാ ഇങ്ങോട്ട് കിട്ടിയോ? അങ്ങനെ പോട്ടെ. വണ്ടി തിരിയണ്ടേ? അത്ര വേണ്ട. അത് വലിയല്ല. അത് കൂടാതെ ഇല്ലേ പോകത്തില്ല കേട്ടോ. ഇല്ല ഞങ്ങള് അപ്പുറത്തെ വഴിയാവുന്നു. ഇതിലെ ഇറങ്ങിപ്പോന്ന് വിചാരിച്ചേ. ആ ഇവിടെ മാത്രമേ കുഴപ്പമുള്ളൂ. ഓക്കെ. ചേട്ടന്മാരെവിടെ എവിടെ ഉള്ള പത്തനംതിട്ട എരുമേലി. ഇച്ചിരി പാടാം. ഇവിടെ മാത്രമല്ല അവിടെ അങ്ങോട്ട് ഇറങ്ങുന്നത് മാത്രമല്ല 2-3 ദിവസമായിട്ട് അവിടെ ഒരു വണ്ടി കേടായി കിടക്കായിരുന്നു. ആണോ? പിന്നെ കാറോ അല്ല ജീപ്പോ? ലോറി അല്ലേ? ഇപ്പോഴാ ശരിയാ. നമ്മൾ കുറെ പേരെ വയ്ക്കാറുണ്ടായിരുന്നു. അവർ ഇതുവരെ ഇവിടെ വന്നില്ല. ഒറ്റ കേൾക്കാം. അതെ, ഒരു 3-4 വയ്ക്കാറുണ്ടായിരുന്നു. ബൈക്ക് ഇതിലെ എങ്ങനെ കയറി വരുന്നുണ്ട്? പക്ഷേ ഞങ്ങൾ ഈ വഴി കൂടെ ഇറങ്ങിപ്പോന്ന് പറഞ്ഞിരുന്ന കേട്ടോ ബൈക്കായിട്ട്. പക്ഷേ ഇതുവരെ പോകാൻ ഭയങ്കര പാടാണ്. ഇതിലെ നമ്മൾ സ്കൂട്ടറും കൊണ്ട് വന്നതുകൊണ്ട് സ്കൂട്ടർ ഒട്ടും ഇറങ്ങത്തില്ല. ഇതുണ്ട് ഈ വഴി കൂടെ. ഇപ്പോൾ ജീപ്പ് അല്ല താറ് വരെ ഒരു തരത്തില്ല ഇതിലൂടെ കയറിപ്പോയി. നമുക്ക് ഇതുവഴി ഒരു തരത്തിൽ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. അവര് ബൈക്കൊക്കെ വരുന്നുണ്ട്. അവന്മാരെങ്ങനെ അവിടെ ഒരു ബൈക്ക് വരുന്നുണ്ട്. അവന്മാരെങ്ങനെ ഇതുവഴി കയറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം അവന്മാരെങ്ങനെ കയറ്റുന്നതെന്ന്. കാരണം ഇതുണ്ടല്ലോ ഇവിടെ ഭയങ്കര കുഴി ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനം തന്നിട്ട് ഇങ്ങനെ ചാടി പോകണം. ഒരു രക്ഷയില്ല കേട്ടോ. ഇറങ്ങിപ്പോകുന്നവർ നിവർത്തില്ല. കാരണം ഞങ്ങൾ ആ താഴെ വരെ ചുമ്മാ നടന്നു പോയിട്ട് നമുക്ക് വരാം. ഞാൻ ഇവരോട് പൊക്കോളാം.
ഞാൻ ആ മുണ്ടക്കത്തെ പോയി. അപ്പോൾ മഞ്ഞ് വരുന്നുണ്ട്, മഞ്ഞ് കയറി കേട്ടോ, നല്ല അടിപൊളി മഞ്ഞ. രസമുണ്ടോ ഇവിടെ ഫുള്ള് മഞ്ഞ് കയറി. അയ്യോ നല്ല രസം. എന്നാൽ ഫുള്ള് ഇങ്ങനെ മഞ്ഞ് കയറി ഇങ്ങനെ വരുന്നുണ്ട് ഫുള്ള്. ആ ഞാൻ ഈ വഴി കൂടെ ബൈക്കാണെ പിന്നെ ഇറക്കിയുണ്ട്, അത് സ്കൂട്ടറും കൂടെ. സ്കൂട്ടർ ഒട്ടും ഇറങ്ങത്തില്ല അതിൽ. ഞങ്ങൾ അരിമേലി. നിങ്ങളവിടെ എവിടെയാണോ? ആ തൊടുപുഴയാണോ? ആഹാ ഇതിലാണോ കയറി വന്നേ? ആ ആ ഇതിലേക്ക് എങ്ങനെ ബൈക്ക് നല്ല കിട്ടില്ല മഞ്ഞ കേട്ടോ, അതോടെല്ലാം ഫുള്ള് നല്ല കിട്ടില്ല മഞ്ഞ. ഈ സൈഡിൽ കൂടെ ശരി. പൊളി പൊളി. അവൻ്റെ അതിലെ പോയിട്ട് ഇനിയിപ്പം ഈ വഴി കൂടെ ഇറങ്ങിയുണ്ടോ കേട്ടോ, അതിലേ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇതുവഴി ഇങ്ങനെ പോകണം. അപ്പം നമ്മളിനി ഇവിടുന്ന് നേരെ തിരിച്ചു പോകട്ടെ. ഇവിടെ എല്ലാം ഫുള്ള് മഞ്ഞ് കയറിയാണല്ലോ ആ ഭാഗത്ത്, അവിടോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ എല്ലാം ഫുള്ള് മഞ്ഞ് കയറിയിട്ട് പിന്നെ ഇരുട്ടാകാൻ തുടങ്ങി. ഇപ്പോൾ 5 മണി കഴിഞ്ഞല്ലോ, അപ്പോൾ നല്ല ഇരുട്ടാകാൻ തുടങ്ങി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് തിരിച്ച് ആ വഴി പോകേണ്ടതാണ്, ഓഫ് റോഡ് വഴി. സൺസെറ്റിംഗ് ഒന്നും കിട്ടത്തില്ല, നല്ല ഇരുട്ടാകാൻ തുടങ്ങി. പിന്നെ ഈ വഴിയാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോകാനും പറ്റത്തില്ല, ഇത് ഭയങ്കര ഓഫ് റോഡ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇറങ്ങി പോയി കഴിഞ്ഞാൽ വണ്ടി പിന്നെ തീർന്നല്ല, വണ്ടി ഇല്ല, അതുപോലത്തെ ഓഫ് റോഡാണ്. അതുകൊണ്ട് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചെന്തായാലും പോകാമെന്ന് വിചാരിച്ചു. ആ സാറിൻ്റെ വീഡിയോ തന്നെ നിങ്ങൾ കണ്ടില്ലേ? ആ സാറ് കയറിപ്പോൾ തന്നെ കണ്ടില്ല, എന്ത് കഷ്ടപ്പെട്ടിട്ടാണ്. നമ്മളത് ബൈക്ക്, ഈ സ്കൂട്ടർ, ബൈക്കൊക്കെ പിന്നെയും പോട്ടെ, സ്കൂട്ടർ ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നേരെ തിരിച്ച് നമ്മൾ വന്ന വഴിക്ക് തന്നെ നമുക്ക് തിരിച്ചു പോയേക്കാം. ഇത് ടാസ്ക്. അതെ. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.